ഇതെന്താണെന്നറിയില്ല. ഇപ്പൊ കയറാനൊക്കെ ഇറങ്ങാൻ നോക്കണതാ കാണുന്നത്, ഇറങ്ങാൻ നോക്കണതാണ് കാണുന്നത്. ഓടി വന്നപ്പോൾ രണ്ട് കിളികളെ ഓൾറെഡി അവൻ നിന്നേർന്ന്. അപ്പൊ അതേ പറഞ്ഞത് ഇതിൻ്റെ ഉള്ളിൽ ഇതാ മൂലക്കായിട്ട് വരുത്തുന്നതാണ്, ഒരു മഞ്ഞക്കിളി അതുപോലെ തന്നെ ഒരു ബ്ലൂ കളറുള്ളത്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ കണ്ടതോടുകൂടി പുള്ളിക്കാരനാകെ പരവേശമായി. പാമ്പിന് പുറത്തേക്ക് പോകണമല്ല, പുറത്തേക്ക് പോകണമെങ്കിൽ ഇതുപോലത്തെ ചെറിയ നെറ്റാണ്, ഈ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ അവന് കടുക്കാൻ പറ്റാണ്ടായി തിരിച്ച്. കാരണം എൻ്റെ അകത്ത് കിളി രണ്ടെണ്ണം കിടക്കുന്നത് കൊണ്ട് അവന് ഭയങ്കര ബുദ്ധിമുട്ടായി. പിന്നെ എന്താ ഇത്, അവന് ഓരോന്നിനെ പുറത്തേക്ക് ഇട്ട്, അതിനുശേഷം പല വിധത്തിലും അവനിങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സൈഡിലെ നെറ്റല്ല, നല്ല ചെറിയ നെറ്റുകൾ, അത് കണ്ട കുഞ്ഞു നെറ്റുകളാണ്. പക്ഷേ ഈ താഴെ ഉണ്ടല്ലോ, ഈ താഴെ അത് ഇത്തിരി ഗേജഡായിട്ടുള്ള ഇത്തിരി നീളം കൂടിയ നെറ്റായിരിക്കും. അതാണ് നമുക്ക് പ്രശ്നമായിട്ട് വന്നത്. ഉള്ളിക്കൂടെയാണ് അവൻ കയറി വന്നേക്കണത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ കിളി ഇങ്ങനെ കുറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണം ചിലപ്പോൾ ചത്തു പോണതാന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ വല്ല പട്ടി എന്തെങ്കിലും വന്നിട്ട് അതിൽ പൂച്ച വന്ന് വലിച്ചെടുത്തുകൊണ്ടും പോണതാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ സ്ഥിരം ഒരു സന്ദർശകനായിരുന്നു ഇവൻ. ഇപ്പം ഞാനിൻ്റെ ഒരു നല്ല ടൈം, കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ നല്ല രീതിയിൽ ശബ്ദം ഉണ്ടാക്കണം. അങ്ങനെ ജസ്റ്റ് ഇതിങ്ങനെ നോക്കിയപ്പോഴാണ് ഇവൻ വന്നതിനകത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അടുത്തതിനെ പിടിക്കാൻ വേണ്ടി ഓൾറെഡി രണ്ടെണ്ണത്തിനെ അകത്താക്കിയിട്ട് അടുത്തതിനെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ മറ്റേ കിളികളെ ഓടിക്കാനിട്ട് അതിൻ്റെ ഉള്ളിലിട്ട്. അപ്പോൾ കിളികളെല്ലാം പേടിച്ച് ഇതേപോലെ ഇങ്ങനെ വന്നത് ഒരു മൂലക്ക ഇരിക്കാറുണ്ട്. അതൊരു സങ്കടകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. കാരണം വെച്ചാൽ കിളികൾ ഒരുപാട് ശബ്ദം വച്ചിട്ട് ഇങ്ങനെ പറക്കുന്നത് ഒച്ച കേട്ടിട്ടാണ് ഓടി വന്ന് നോക്കണത്. ഓടി വന്ന് നോക്കിയപ്പോൾ കണ്ട ഈ പാമ്പ് കയറി ഓൾറെഡി രണ്ടെണ്ണത്തിന് അവൻ അകത്താക്കി. അകത്താക്കിയതിന് ശേഷം ഇതിൻ്റെ അകത്ത് വയറിങ്ങനെ ഇര വിഴുങ്ങിയിട്ട് മുഴച്ച് നിൽക്കുന്നത് കൊണ്ട് ഈ കടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് അവൻ ഓരോന്നിനെ കക്കി, രണ്ടിനും കക്കി പുറത്തിട്ടതിന് ശേഷം ഇതുപോലെ ഓരോ ഈ ഗ്രില്ലിൻ്റെ ഇടയിൽ കൂടെ അവൻ തലയിട്ടിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കിളികളൊക്കെ പേടിച്ചിരിക്കണമൊക്കെ, ഏത് സമയം അതുങ്ങളെയൊക്കെ അറ്റാക്ക് ചെയ്യുക. അപ്പോൾ അതുങ്ങളിങ്ങനെ പറന്നും കൊണ്ടിരിക്കുക, ജീവനും കൊണ്ട് പറക്കുകയാണ് സത്യം പറഞ്ഞത്. എനിക്ക് സത്യം പറഞ്ഞ സങ്കടം വന്നിട്ട് പാടില്ല. ഡെയിലി കാലത്തും വൈകിട്ടൊക്കെ വന്ന് തീറ്റയും വെള്ളവും എല്ലാം കൊടുത്ത് മുട്ടയും അത് എൻ്റെ കുഞ്ഞൊക്കെ വളരുന്നതൊക്കെ നോക്കി നമ്മളൊന്ന് ഇരിക്കുകയാണല്ല. അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് ഇതുപോലെ പാമ്പൊക്കെ വന്ന് കയറി ഇതുപോലെയുള്ള അക്രമമൊക്കെ കാണിച്ചപ്പോൾ ശരിക്കും വന്ന് സ്തംഭിച്ചു പോയി. പാമ്പാണല്ലോ, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കൂട് തുറന്ന് ഓടിച്ച് കളയാനും പറ്റില്ല. കാരണം അത് നമ്മളെ കൊത്തുകയോ അല്ലെങ്കിൽ നമ്മൾ അക്രമിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ അപകടം സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് വലിയൊരു ടെൻഷനുമുണ്ട്. അപ്പോൾ ദൂരെ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ ഒച്ചയും ബഹളമൊക്കെ എടുത്ത് പതിയെ എങ്ങനെയെങ്കിലും അതിനെ പുറത്ത് ചാടിച്ച് കളയാനാണ് ഇപ്പോൾ നമ്മൾ നോക്കണത്. അതിനുശേഷം അതിനെ ഓടിച്ച് കളഞ്ഞതിന് ശേഷം നമുക്കിനി ബാക്കിയുള്ള അതിനെ ബാക്കിയുള്ള കിളികൾക്ക് ഇനി അപകടം പറ്റാതിരിക്കാൻ വേണ്ടി ചെറിയ നെറ്റ് മേടിച്ച് അടിച്ച് കൂട് സുരക്ഷിതമാക്കണം. അതാണ് ഇനി അടുത്ത ജോലി. അതിന് വേണ്ടിയിട്ടാണ് ഇനി ശ്രമിക്കുന്നത്. പാമ്പിനൊന്ന് ഓടിക്കുകയും വേണം. അതുപോലെ ഗപ്പി മോളിയൊക്കെ ഞാൻ ചെറുത് ഇതുപോലെ ഫ്രിഡ്ജിൻ്റെ പെട്ടിയിൽ ഇങ്ങനെ വളർത്തുന്നുണ്ട്. ഇതുവരെയും വിറ്റിട്ടൊന്നുമില്ല കേട്ടോ, വർഷങ്ങളായി. ഇപ്പോൾ 2 വർഷത്തിന് മേലെയായി വളർത്തിലൊടുങ്ങിയിട്ട്. അത്യാവശ്യം തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുത്താണ് നമ്മൾ വളർത്തുന്നത്. കണ്ട തീറ്റയൊക്കെ മേടിച്ച് വെച്ചാണ്ട്. ഇത് തന്നെയാണ്, ഇതേപോലെ തന്നെ മീനിൻ്റെ തീറ്റയാണിത്. അപ്പോൾ അതൊക്കെ കൊടുത്താൽ വളർത്തണം. പക്ഷേ ഇന്ന് വരെ ഇതിനകത്ത് മീൻ അധികം ഉണ്ടാകുന്നില്ല, എപ്പോഴും ഇതുപോലെ തന്നെ കുറഞ്ഞാൽ നിൽക്കണത്. എനിക്ക് തോന്നുന്നത് സ്ഥിരമായിട്ട് ഈ പുള്ളിക്കാരൻ പാമ്പ് വന്നിരുന്ന് കറക്റ്റ് ഇങ്ങനെ മുകളിലിങ്ങനെ വന്നിരുന്നിട്ട് ആവശ്യത്തിന് കൊത്തി തിന്ന് വിശപ്പടങ്ങുമ്പോൾ പുള്ളിക്കാരൻ തിരിച്ചു പോവുകയാണ്. അതുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ ഇതേപോലെ ഇതിനകത്ത് കൂടുതൽ മീനൊന്നും വരാതിരുന്നത്. ഇപ്പോൾ എനിക്ക് ഒരുമാതിരി കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങി. പക്ഷേ ഇവിടെ ഫിഞ്ചസ് ഉണ്ട് കേട്ടോ. ഫിഞ്ചസിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, കാരണം ഇതിൻ്റെ ചെറിയ നെറ്റുകളായതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറാൻ പറ്റില്ല. അപ്പോൾ അവർ സേഫായിരുന്നു. എൻ്റെ മീനും അതേപോലെ തന്നെ എൻ്റെ ലവ് ബേഡ്സും ഒരുപാട് നഷ്ടം വന്നു. പാമ്പളിയം വന്ന് നല്ല രീതിയിൽ ഫുഡ് അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഇനിയൊന്ന് സേഫ് ആക്കണം, ചെറിയ നെറ്റ് വാങ്ങിച്ചിട്ട് സേഫ് ആക്കണം.